ഹായ് ഫ്രണ്ട്സ്, കൊടൈക്കനാലിൽ വേറൊരു പഴച്ചെടിയുമായി പരിചയപ്പെടുത്താനാണ്. ഇത് ഇവിടെ കണ്ടതാണ്. പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു സെയിം സാധനമാണ് ഇത് വരുന്നത്. സെയിം പാഷൻ ഫ്രൂട്ടിൻ്റെ അതേ ടേസ്റ്റാണ് ഇതിനുള്ളത്. ഇതിൽ വേറെ ഒരെണ്ണം കൂടി ഉണ്ട്. ഈ പഴുത്തത് ഇപ്പോൾ 3 കിട്ടിയിട്ടുള്ളത്. പിന്നെ നല്ല ടേസ്റ്റാണ്, നല്ല മധുരമുണ്ട്. ഇതിന് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇല നല്ല മാറ്റമുണ്ട്. മറ്റേതുമായിട്ട് സാധാ പാഷൻ ഫ്രൂട്ടുമായിട്ട് നന്നായിട്ട് മാറ്റം, നല്ലൊരു ഇലയാണ് ഇതിനുള്ളത്. 2-3 കളറോളം ഇതിന് വരുന്നുണ്ട്. അതായത് ആദ്യം പിന്നെ ഈ ഒരു കളർ വരും, പിന്നെ ഗ്രീനിലേക്ക് വന്നിട്ട് പിന്നെയാണ് ഈ യെല്ലോ കളറിലേക്ക് വരുന്നത്. നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഇതിൻ്റെ ഫ്ലവർ സെയിം പാഷൻ ഫ്രൂട്ടിൻ്റെ സെയിം കളറാണ്, സെയിം പൂവാണ് ഇതിന് വരുന്നത്. ഏതാണ്ട് അതുപോലെയുള്ളൊരു പൂവ് തന്നെയാണ് ഇതിന് വരുന്നത്. വേറെ പഴുത്തത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇതിങ്ങനെ വന്ന് പിന്നെ ജസ്റ്റ് ഒരു ഗ്രീൻ കളറിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഒരു ഫസ്റ്റ് ഗ്രീൻ കളർ വരുമ്പോൾ ഒരു തണ്ണിമത്തൻ്റെ അതേ ഒരു ഷേപ്പ്, അതേ ഫീലാണ് വരുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വെളുത്തുള്ളി കൃഷി, ഒരുപാട് കൃഷി. വെളുത്തുള്ളി ഉണ്ട്, പയറുണ്ട്, പിന്നെ പൊട്ടാറ്റോൻ്റെ അപ്പുറത്തുണ്ട്. ഞങ്ങൾ ഇവിടെ ടൂർ വന്നപ്പോൾ ഒരു റിസോർട്ട് എടുത്താണ്. റിസോർട്ടിന് ചുറ്റുള്ള ഏരിയയിലുള്ള പഴച്ചെടികളും അതുപോലെ പച്ചക്കറികളാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതുപോലെ അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.